തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വെൽഫെയർ പാർട്ടിയുമായി ധാരണയുണ്ടാക്കുന്നതുമായി ബന്ധപ്പെട്ട് യു ഡി എഫിൽ ആശയക്കുഴപ്പം. നീക്കുപോക്കായി കഴിഞ്ഞെന്ന് വെൽഫെയർ പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ മലപ്പുറത്ത് മനോരമ ന്യൂസിനോട് പറഞ്ഞു. എന്നാൽ ഇത്തരം പ്രചാരണം അടിസ്ഥാനരഹിതമാണെന്ന് കെ പി സി സി അധ്യക്ഷൻ കാസർകോട്ട് പ്രതികരിച്ചു. വെൽഫെയർ പാർട്ടി സഖ്യത്തെ സ്വാഗതം ചെയ്ത് കെ മുരളീധരനും വിവാദത്തിന് തിരികൊളുത്തി. യു ഡി എഫ് കൺവീനർ എം എം ഹസൻ മലപ്പുറത്ത് ജമാഅത്തെ ഇസ്ലാമി അമീറിനെ കണ്ടതിന് പിന്നാലെയാണ് തെരഞ്ഞെടുപ്പ് ധാരണ സംബന്ധിച്ച പ്രസ്താവനയും തിരുത്തലും ഉണ്ടായത്. മതേതര പാർട്ടികളുമായി ധാരണയെന്ന അവകാശവാദമാണ് വെൽഫെയർ പാർട്ടിയുടേത്. ഈ നീക്കുപോക്കിന്റെ ഭാഗമായി യു ഡി എഫിന്റെ ലീഡേഴ്സുമായിട്ട് വളരെ നേരത്തെ ചർച്ചകൾ നടക്കുകയും അത്തരം നീക്കുപോക്കുകൾ നടത്താമെന്ന് ഒരു തീരുമാനത്തിലെത്തുകയും ചെയ്തിട്ടുണ്ട്. ചർച്ചയും ധാരണയും ഉണ്ടായിട്ടില്ലെന്ന തിരുത്തൽ കൊണ്ടുവന്നത് കെ പി സി സി പ്രസിഡന്റ്. എൻ്റെ അറിവിൽപ്പെട്ടിടത്തോളം മാത്രം ഒരു ധാരണ ഉണ്ടായിട്ടില്ല. പിന്നെ ഇതേക്കുറിച്ചൊക്കെ തന്നെ സംസാരിക്കേണ്ടത്, അങ്ങനെ ഒറ്റപ്പെട്ട തരത്തിൽ പറയുന്നതിൽ അർത്ഥമുള്ളത്. എന്നാൽ കോഴിക്കോട്ട് വെൽഫെയർ പാർട്ടിയുമായി സഖ്യത്തിന് നീക്കമുണ്ടെന്ന് പറഞ്ഞ് കെ മുരളീധരൻ കെ പി സി സി അധ്യക്ഷനെ തള്ളി പറഞ്ഞു. അപ്പൊ കോഴിക്കോട് ജില്ലയിൽ വെൽഫെയർ പാർട്ടിയായിട്ടുള്ള വെൽഫെയർ പാർട്ടി ആർ എം പി ആയിട്ടുള്ള നീക്കുപോക്കുകൾക്ക് ജില്ലാ കമ്മിറ്റി ഒരു സിഗ്നൽ കൊടുത്തിട്ടുണ്ട്. ജമാഅത്തെ ഇസ്ലാമി കൂട്ടുകെട്ടുമായി ബന്ധപ്പെട്ട് മുന്നണിയിലെ രണ്ടാമത്തെ കക്ഷിയായ മുസ്ലിം ലീഗ് മനസ്സ് തുറക്കാത്തതും ആശയക്കുഴപ്പത്തിന് ആക്കം കൂട്ടുന്നു. എന്നാൽ സാമൂഹിക മത നേതാക്കളെ കാണുന്നതിന്റെ ഭാഗമായാണ് അമീറിനെ കണ്ടതെന്ന് എം എം ഹസൻ വിശദീകരിച്ചു. സന്ദർശനത്തിൽ രാഷ്ട്രീയമുണ്ടായിരുന്നില്ലെന്നാണ് ഹസന്റെ നിലപാട്. മനോരമ ന്യൂസ് കോഴിക്കോട്.